പി എസ് സി ഭ്രാന്തൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രണ്ട് ദിവസത്തെ കറണ്ട് അഫയേഴ്സാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്, ഒക്ടോബർ 9-ലെയും ഒക്ടോബർ 10-ലെയും. അപ്പോൾ നമ്മൾ ഇന്നലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ചെയ്തിരുന്നില്ല. അപ്പോൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാതിരുന്നുണ്ടെങ്കിൽ അത് പിറ്റേ ദിവസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ കൂടെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ കഴിഞ്ഞ ദിവസം ലേറ്റ് ആയത് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ പോസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ആ കാര്യം സൂചിപ്പിക്കാം. അപ്പോൾ കുറച്ച് ദിവസം ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു സൗകര്യത്തിന് നിങ്ങളതൊന്ന് കണ്ട് തീർക്കണം നിങ്ങളെ സമയത്തിന്. അപ്പോൾ ഇന്ന് രണ്ട് ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ മോക്ക് ടെസ്റ്റിൻ്റെ ഉത്തരം നോക്കാം. അന്താരാഷ്ട്ര ജനാധിപത്യ ദിനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, 15 സെപ്റ്റംബർ. ഓസോൺ സംരക്ഷണ ദിനം ആചരിക്കുന്നത് 16 സെപ്റ്റംബർ. ഈ വർഷം 2022 എസ് എസ് സിഒയുടെ ഉച്ചകോടി വേദിയായത് ഉസ്ബെക്കിസ്ഥാനാണ്. എസ് എസ് സിഒ സമ്മിറ്റ് 2022 വെന്യൂ വേദി ഇവിടെയാണ്, ഉസ്ബെക്കിസ്ഥാനാണ്. കുടുംബശ്രീയിൽ ഇതുവരെ അംഗമാകാത്തവരെയും അയൽക്കൂട്ടങ്ങളിൽ നിന്നും വിട്ടുപോയവരെയും കണ്ടെത്തി ഭാഗമാക്കാൻ വേണ്ടി ഈയടുത്ത് ആരംഭിച്ച ക്യാമ്പയിനിൻ്റെ പേരാണ് സുദൃഢം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് യത്നം, ഓപ്ഷൻ ഡി യത്നം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ചർച്ച ചെയ്യാനുണ്ട്. ഈ ഒരു വീഡിയോയുടെ അവസാനം 5 മോക്ക് ടെസ്റ്റ് ചോദ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരവും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യ ചോദ്യം നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഏതെങ്കിലും ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള 2 ചോദ്യങ്ങൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ കാര്യം നോക്കാം. 46-ാമത് വയലാർ അവാർഡ് ലഭിച്ച വ്യക്തി ആരാണ്? ഉത്തരം എസ് ഹരീഷാണ്. 2022 വർഷം ഈയിടെയാണ് 46-ാമത് വയലാർ അവാർഡ് നൽകിയത്. അപ്പോൾ എസ് ഹരീഷനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തു നോക്കുക, എസ് ഹരീഷ്. ഇനി എന്താണ് 2-ാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 46-ാമത് വയലാർ അവാർഡ് ലഭിച്ച എസ് ഹരീഷിൻ്റെ നോവൽ അല്ലെങ്കിൽ എസ് ഹരീഷിൻ്റെ കൃതി ഏതാണ്? മീഷ ആണ് കൃതി. അപ്പോൾ ഇതിൽ മറ്റൊരു ട്വിസ്റ്റ്, മറ്റൊരു രീതിയിൽ കൂടെ ചോദിക്കാം. വയലാർ അവാർഡ് ലഭിച്ച എസ് ഹരീഷിൻ്റെ മീഷ താഴെ പറയുന്നതിൽ എന്താണ്? നോവൽ, കവിത, കഥാസമാഹാരം അങ്ങനെയൊക്കെ കൊടുക്കുക. അപ്പോൾ അതൊരു നോവലാണെന്ന് അറിഞ്ഞിരിക്കുക. മീഷ എന്നത് ഒരു നോവലാണ്. അപ്പോൾ 46-ാമത് വയലാർ അവാർഡാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്, ഏറ്റവും ലേറ്റസ്റ്റ്. അപ്പോൾ ഇതിന് മുൻപുള്ള വയലാർ അവാർഡ് അടക്കം ഓൾറെഡി പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചു കഴിഞ്ഞു. കൃതിയും ചോദിച്ചു, ആ വ്യക്തിയെയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. അപ്പോൾ വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റാണ് വയലാർ അവാർഡ് നൽകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക, വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 100,000 രൂപയാണെന്ന് അറിഞ്ഞിരിക്കുക. വയലാറിൻ്റെ ചരമദിനമായിട്ടുള്ള 27 ഒക്ടോബർ 27 ഈ ഒരു പുരസ്കാരം നൽകാൻ പോകുന്നത്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്യുക. ഇനി പറയാനുള്ളത്, കഴിഞ്ഞ ഇതിന് മുൻപ് ഈ മീഷ എന്ന് പറയുന്ന നോവലിന് ലഭിച്ച അവാർഡുകൾ, 2019 കേരള സാഹിത്യ അക്കാദമി അവാർഡ് മികച്ച നോവൽ ഉള്ള അവാർഡ് ലഭിച്ചത് മീഷക്കാണ്, എസ് ഹരീഷിൻ്റെ മീഷ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡ് 2020 ജെ സി ബി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷന് ലഭിക്കുന്ന ഒരു പുരസ്കാരമാണ് ജെ സി ബി പുരസ്കാരം. അത് മീഷയുടെ ഇംഗ്ലീഷ് പതിപ്പായിട്ടുള്ള മൊസ്റ്റാഷനാണ് ലഭിച്ചത്. അപ്പോൾ ആ കാര്യം കൂടി നിറഞ്ഞിരിക്കാം. 2 പുരസ്കാരങ്ങൾ ലഭിച്ച കൃതിയാണ് മീഷ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വയലാർ അവാർഡ് ലഭിച്ചു. ഇനി എസ് ഹരീഷുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അതിനുശേഷം വയലാർ അവാർഡുമായി ബന്ധപ്പെട്ട കുറച്ച് ജി കെ ഫാക്ട്. അപ്പോൾ എസ് ഹരീഷിൻ്റെ തന്നെ കൃതിയായിട്ടുള്ള ഒരു ചെറുകഥയാണ് മാവോയിസ്റ്റ് എന്ന് പറഞ്ഞ ചെറുകഥ. അപ്പോൾ അതിന് ആസ്പദമാക്കിയിട്ട് നിർമ്മിച്ച ചിത്രമാണ് ജെല്ലിക്കെട്ട്. അപ്പോൾ ആ ഒരു കാര്യം നിറഞ്ഞിരിക്കുക. അതുപോലെ തന്നെ എസ് ഹരീഷിൻ്റെ ആദ്യ കഥാസമാഹാരമാണ് രസവിദ്യയുടെ ചരിത്രം, രസവിദ്യയുടെ ചരിത്രം എന്ന ഒരു കഥാസമാഹാരം. അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട കൃതികൾ ആദം, അതുപോലെ തന്നെ അപ്പൻ, ഏറ്റവും റീസെൻ്റായിട്ട് പുറത്തിറങ്ങിയൊരു കൃതി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, 17 ഓഗസ്റ്റ്. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കാം. ഇനി വയലാർ അവാർഡുമായി ബന്ധപ്പെട്ട കാര്യം, 1977 വയലാർ അവാർഡ് ഏർപ്പെടുത്തിയത്. അപ്പോൾ പ്രഥമ വയലാർ അവാർഡ് ജേതാവിനെ പഠിച്ചിരിക്കണം, ലളിതാംബിക അന്തർജനമാണ്. പി എസ് സിയുടെ മുൻപത്തെ പ്രീവിയസ് ഇയർ ജി കെ ക്വസ്റ്റ്യൻ ആണ്.
ലളിതാംബിക അന്തർജനത്തിൻ്റെ ഏത് കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്? അഗ്നിസാക്ഷിയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. ഇനി കഴിഞ്ഞ റീസെൻ്റ് ആയിട്ട് കൊടുത്ത മറ്റ് മുൻപത്തെ അവാർഡ് 45th എഡീഷൻ ലഭിച്ചത് ബെന്യാമിനാണ്. ബെന്യാമിൻ്റെ കൃതിയാണ് മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങളെന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നോട്ട് ചെയ്തു വെക്കുക. അടുത്ത ചോദ്യം, ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഡെമോഗ്രാഫിക് സാമ്പിൾ സർവേ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇത് 2020 നടത്തിയൊരു പഠനമാണ്. അതിൻ്റെ റിപ്പോർട്ട് റീസെൻ്റ് ആയിട്ടാണ് പുറത്തു വന്നത്. അപ്പോൾ അത് പത്രങ്ങളിൽ റീസെൻ്റ് ആയിട്ട് നിങ്ങളത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ മിനിസ്ട്രി ഓഫ് ഹോം അഫെയ്സിൻ്റെ ഡെമോഗ്രാഫിക് സാമ്പിൾ സർവേ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം, ചൈൽഡ് മാരേജ് നടക്കുന്ന സംസ്ഥാനം ഉത്തരേന്ത്യൻ സംസ്ഥാനമായിട്ടുള്ള ജാർഖണ്ഡിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പഠിച്ചു നോക്കുക. ജാർഖണ്ഡിലാണ് ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടക്കുന്നത്. ഇനി ഒരു ചോദ്യം കൂടെ, ഈ ഒരു റിപ്പോർട്ട് പ്രകാരം തന്നെ ശൈശവ വിവാഹം ഇല്ലാത്ത സംസ്ഥാനം, ഉത്തരം അത് കേരളമാണ്. കേരളത്തിൽ 0% ആണ് ചൈൽഡ് മാരേജ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് റീസെൻ്റ് ആയിട്ട്, അതായത് 2020 ഒരു കണക്കുകൾ റീസെൻ്റ് ആയിട്ട് പുറത്തു വന്നു. അത് പ്രകാരമാണ് ഇത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജാർഖണ്ഡിൽ, കേരളത്തിൽ 0% ആണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു നോക്കുക. ഇനി അതിൻ്റെ കാര്യങ്ങൾ, ജാർഖണ്ഡിൽ ശൈശവ വിവാഹത്തിൻ്റെ നിരക്ക് 5.8% ടോട്ടൽ നോക്കുമ്പോൾ. റൂറൽ മേഖലയാകുമ്പോൾ ഏകദേശം 7 something വരുന്നുണ്ട് അവിടെ ശൈശവ വിവാഹ നിരക്ക്. അതുപോലെ തന്നെ അതിൽ പറയാനുള്ള മറ്റു കാര്യം, കേരളത്തിൽ 0% ശൈശവ വിവാഹം. അപ്പോൾ അത് കേരള സർക്കാറും മറ്റ് അനുബന്ധ ഡിപ്പാർട്ട്മെൻറ്റുകളും പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം. അതായത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് ഉടനടി തടയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വാർത്തകൾ നിങ്ങൾ പത്രത്തിൽ വായിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു പ്രവർത്തനത്താലാണ് ഇപ്പോൾ ഇങ്ങനൊരു റിപ്പോർട്ട് വന്നത്, 0%. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കാം. ഇനി ശൈശവ വിവാഹത്തിൻ്റെ ദേശീയ ശരാശരി എന്ന് പറയുന്നത്, നാഷണൽ ആവറേജ് നോക്കുകയാണെങ്കിൽ 1.9%. അപ്പോൾ അതും ഒന്ന് അറിഞ്ഞിരിക്കാം. ഇനി അതിൽ തന്നെ കൊടുത്തിട്ടുള്ള മറ്റൊരു കണക്ക്, അതായത് 21 ആകും മുൻപേ പകുതിയിൽ കൂടുതൽ പെൺകുട്ടികളും വിവാഹിതരാകുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ വെസ്റ്റ് ബംഗാളാണ്. ഏകദേശം 21 മുൻപേ തന്നെ വെസ്റ്റ് ബംഗാളിൽ ഏകദേശം 54.9% പെൺകുട്ടികളും വിവാഹിതരാകുന്നുണ്ട്. അതിൽ രണ്ടാം സ്ഥാനത്ത് ജാർഖണ്ഡ് തന്നെയാണ്, 54.6%. അപ്പം ആ ഒരു കണക്ക് കൂടി ഒന്ന് അറിഞ്ഞിരിക്കാം. ഇനി ഇതിൽ ദേശീയ ശരാശരി നോക്കിക്കഴിഞ്ഞാൽ 29.5%. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സും അതുപോലെ തന്നെ ഓഫീസ് ഓഫ് ദ രജിസ്ട്രാർ ജനറൽ ഓഫ് ആൻഡ് സെൻസസ് കമ്മീഷണർ, ഈ രണ്ട് സ്ഥാപനങ്ങൾ ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പറഞ്ഞ ഒരു രണ്ട് ഫാക്ടുകളാണ് നമ്മളിപ്പോൾ ചോദ്യമാക്കിയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, 2022 ഒക്ടോബർ മാസം ഏത് രാജ്യമാണ് കടലിൽ നിന്ന് ഉപഗ്രഹ വിക്ഷേപണം നടത്തിയത്? ഉത്തരം ചൈനയാണ്. റീസെൻ്റ് ആയിട്ട് ചൈന കടലിൽ നിന്ന് ഒരു ഉപഗ്രഹ വിക്ഷേപണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ആദ്യമായിട്ടാണ് കടലിൽ നിന്ന് ഒരു ഉപഗ്രഹ വിക്ഷേപണം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നേട്ടം റീസെൻ്റ് ആയിട്ട് കൈവരിച്ചത് ചൈനയാണ്. അപ്പോൾ ചൈനയുടെ ലോങ് മാർച്ച് 11 എന്ന് പറയുന്ന ഒരു റോക്കറ്റിൽ നിന്നാണ് വിക്ഷേപണം വിജയകരമായിട്ട് വിക്ഷേപണം നടത്തിയത്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ LOCയിലാണ് ഈ ഒരു വിക്ഷേപണം നടന്നത്. രണ്ട് ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യം ആണ് ന്യൂസിലുള്ളത്. അപ്പോൾ ചൈനയാണ് ആ ഒരു നേട്ടം കൈവരിച്ചതെന്ന് ഓർത്ത് നോക്കുക. അടുത്ത ചോദ്യം, വംശീയ വിദ്വേഷങ്ങളെയും അസഹിഷ്ണുതയെയും കുറിച്ച് പഠിക്കാനുള്ള UN മനുഷ്യാവകാശ കൗൺസിലിൻ്റെ സ്വതന്ത്ര വിദഗ്ധയായിട്ട് നിയമിതയായ ഇന്ത്യക്കാരി? ഉത്തരം ഡോക്ടർ KP അശ്വിനിയാണ്. റീസെൻ്റായിട്ട് UN ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിൻ്റെ വംശീയ വിദ്വേഷവും അസഹിഷ്ണുതയും പോലുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു അതിൻ്റെ കൗൺസിലിൽ ഒരു സ്വതന്ത്ര വിദഗ്ധയെ നിയമിച്ചിട്ടുണ്ട്. അത് ആദ്യമായിട്ട് ഏഷ്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു വ്യക്തി അങ്ങനെ ഒരു നിയമനം ലഭിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആ ഇന്ത്യക്കാരി ലഭിച്ചിട്ടുള്ളത് ഡോക്ടർ KP അശ്വിനിയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ അശ്വിനി KP ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തിയാണ് സ്പെഷ്യൽ റാപ്പോർട്ടർ. റാപ്പോർട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഏതെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുന്ന വ്യക്തിയാണ് റാപ്പോർട്ടർ എന്ന് പറയാം. അപ്പോൾ ആ ഒരു സ്പെഷ്യൽ റാപ്പോർട്ടറായിട്ടാണ് ഇപ്പോൾ നിയമിച്ചിട്ടുള്ളത്. അതിൽ നോക്കാൻ പോകുന്ന വിഷയങ്ങൾ റേസിസം, റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ, സീനോഫോബിയ, അതുപോലെ തന്നെ റിലേറ്റഡ് ഇൻടോളറൻസ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, വിവിധ സ്ഥലങ്ങളിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ തസ്തികയിൽ ഒരു ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഒരു വ്യക്തിയെ നിയമിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് അറിഞ്ഞിരിക്കാം. അപ്പോൾ ഇതിൻ്റെ നിയമന കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷമാണ്. അതും ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. 3 വർഷത്തേക്കാണ് ഈ ഒരു നിയമനം. അടുത്ത ചോദ്യം, 2022 വർഷം ഏത് പേടകമാണ് ചന്ദ്രനിൽ വൻതോതിലുള്ള സോഡിയം സാന്നിധ്യം സ്ഥിരീകരിച്ചത്? റീസെൻ്റ് ആയിട്ട് ചന്ദ്രനിൽ സോഡിയം സാന്നിധ്യം സ്ഥിരീകരിച്ചുമായി ബന്ധപ്പെട്ടൊരു പേടകം അതിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഏതാണ് പേടകം? ഇപ്പോൾ ഇന്ത്യയുടെ ചന്ദ്രയാൻ 2 ആണ് ചന്ദ്രനിൽ സോഡിയം സാന്നിധ്യം വൻതോതിലുണ്ട് എന്നുള്ള ഒരു റീസെൻ്റായിട്ടൊരു സ്ഥിരീകരണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ഓർത്ത് നോക്കുക. ഇനി അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ചന്ദ്രയാൻ വിക്ഷേപിച്ചത് ജൂലൈ 22, 2019 അതിന് ഉപയോഗിച്ച റോക്കറ്റ് GSLV Mk3 M1 എന്ന് പറഞ്ഞ ഒരു റോക്കറ്റാണ്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക. ജൂലൈ 22, 2019 ഇനി ഇതിൻ്റെ നടന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ചന്ദ്രയാൻ 2 എന്ന മിഷൻ്റെ ഭാഗമായിട്ട് ഒരു ലാൻഡറും അതിലൊരു റോവറും ഉണ്ട്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ സെപ്റ്റംബർ 2, 2019 ഈ വിക്രം ലാൻഡർ എന്ന് പറയുന്ന ഈ ഒരു ലാൻഡറും അതിൽ അടങ്ങിയിട്ടുള്ള റോവറും ഇതിൻ്റെ ചന്ദ്രനിലേക്ക് ലാൻഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. അപ്പോൾ അത് ഫെയിലിയർ ആയിരുന്നു ഉണ്ടായത്. സോഫ്റ്റ് ലാൻഡിങ് പരാജയപ്പെടുത്തു. സെപ്റ്റംബർ 7 നടത്തിയ സോഫ്റ്റ് ലാൻഡിങ് പരാജയപ്പെട്ടു. അപ്പോൾ അങ്ങനെ ആ ഒരു ലാൻഡറും റോവറും ഒക്കെ തകരുകയാണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ പേടകം ഓപ്പറേഷനിലാണ്. അപ്പോൾ അതാണ് ചന്ദ്രയാൻ 2 എന്ന് പറയുന്ന പേടകം. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കാം. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രഗ്യാൻ എന്ന റോവറും വിക്രം എന്ന ലാൻഡറും. അപ്പോൾ ഇതാണ് ഇതിൽ കുറച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. അതിൻ്റെ ഒരു പത്രക്കുറിപ്പ് ഞാൻ റീസെൻ്റായിട്ട് എടുത്ത പത്രക്കുറിപ്പാണ്. ദേശാമണി പത്രത്തിൽ വന്നൊരു കാര്യമാണ്. ചന്ദ്രനിൽ വൻ സോഡിയം സാന്നിധ്യം. അതിൽ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ, ജൂലൈ മാസം വിക്ഷേപണം നടന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ആ ഒരു പത്രക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ചന്ദ്രനെ ചുറ്റി നടത്തിയ പഠനത്തിലാണ് ഇപ്പോൾ ഈ ഒരു കാര്യം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ദ ആസ്ട്രോഫിസിക്കൽ ജേണൽ ലെറ്റേഴ്സ് എന്ന് പറഞ്ഞ ശാസ്ത്ര മാസികയിലാണ് ഈ കണ്ടെത്തൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചന്ദ്രയാൻ 1 പേടകമാണ് ഈ ചന്ദ്രനിലെ ജലസാന്നിധ്യം കണ്ടെത്തിയത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമുക്കൊന്ന് അറിയാം. അതിനു മുമ്പ് ചന്ദ്രയാൻ 2 രണ്ട് നേട്ടം നമ്മൾ ഓൾറെഡി ഈ കറണ്ട് അഫെയ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലൊരു നേട്ടം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പുറമെയുള്ള പ്രഭാവലയത്തെ, കൊറോണ എന്ന് പറയും അതിന്. അപ്പോൾ അതിനെ സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ പങ്കുവെച്ച ഇന്ത്യയുടെ പേടകമാണ് ചന്ദ്രയാൻ 2. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, റീസെൻ്റ് ആയിട്ട് വന്ന മറ്റൊരു കാര്യം, അത് ചന്ദ്രയാൻ 2 നാസയുടെ ലൂണാർ റെക്കനൈസൻസ് ഓർബിറ്ററും തമ്മിൽ ഒരു കൂട്ടിയിടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടിയിടി ISRO ശാസ്ത്രജ്ഞർ ഒഴിവാക്കിയ ഒരു കാര്യം വാർത്തയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു നമ്മൾ ചോദ്യമാക്കിയിട്ടുണ്ട്. അത് ചോദ്യമാക്കിയതെന്ന് വെച്ചാൽ ലൂണാർ റെക്കനൈസൻസ് ഏത് രാജ്യത്തിൻ്റെ പേടകമാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, സയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് നോട്ട് ചെയ്യാം. ഇനി ചന്ദ്രയാൻ 1 അതും ഇതിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോവുക. 2008 ഒക്ടോബർ 22 വിക്ഷേപിച്ചത് PSLV C11 എന്ന് പറഞ്ഞ റോക്കറ്റിലാണ്. അപ്പോൾ ഇതും അതിൻ്റെ കൂടെ മാർക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ പറഞ്ഞ ഭൂരിഭാഗം കാര്യങ്ങളും GK ചോദ്യങ്ങളാണ്. അപ്പോൾ അത് GK ടൈപ്പായിട്ടേക്ക് മിക്കവാറും ചോദിക്കാൻ സാധ്യതയുള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഫോറിൻ സർവീസ് ദിനം IFS എന്നാണ്. ഒക്ടോബർ 9 ഇന്ത്യൻ ഫോറിൻ സർവീസ് ദിനം ആചരിക്കുന്നത്. അപ്പോൾ 2011 മുതൽ ഒക്ടോബർ 9 IFS ആയിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പോൾ 1946 അഥവാ ഇന്ത്യൻ ഫോറിൻ സർവീസ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ അതിൽ മറ്റ് കാര്യങ്ങൾ പറയാനുള്ളത് അത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. 1946 ഫോറിൻ സർവീസ് ആരംഭിച്ചത്. അപ്പോൾ അതിൽ മറ്റ് കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ 2 ചോദ്യം നിങ്ങളോട് ചോദിക്കാം. അപ്പോൾ ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യമന്ത്രി ആരാണ്? അപ്പോൾ ഫോറിൻ മിനിസ്റ്റർ ആരാണ് എന്നുള്ള ഒരു ചോദ്യം, അതൊന്ന് കമൻറ്റ് ചെയ്യുക.
അതുപോലെ തന്നെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? രണ്ട് ചോദ്യം, രണ്ട് ഇമ്പോർട്ടൻറ്റ് പോസ്റ്റുകളാണ്, ഫോറിൻ മിനിസ്റ്ററും വിദേശകാര്യ സെക്രട്ടറിയും. രണ്ട് ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്ന് കമൻ്റ് ചെയ്യാം. അടുത്ത ചോദ്യം, ടെറിട്ടോറിയൽ ആർമി ദിനം. ഒക്ടോബർ 9 ടെറിട്ടോറിയൽ ആർമി ദിനം ആചരിക്കുന്നത്. അപ്പോൾ ടെറിട്ടോറിയൽ ആർമി ദിനം അതിൻ്റെ 73rd സ്ഥാപക ദിനമാണ് റീസെൻ്റായിട്ട് ഒക്ടോബർ 9, 2022 ആചരിച്ചത്. അപ്പോൾ അത് സ്ഥാപിച്ചത് 1949 അന്നത്തെ ഗവർണർ ജനറൽ ആയിട്ടുള്ള സി രാജഗോപാലാചാര്യയാണ്. അപ്പോൾ അതിന് മുൻപേ തന്നെ 1920 തന്നെ ഇന്ത്യൻ ടെറിട്ടോറിയൽ ഫോഴ്സ് എന്ന പേരിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഒരു സേന ഉണ്ടായിരുന്നു, ടെറിട്ടോറിയൽ ആർമി. അതിൻ്റെ മുൻപത്തെ ഒരു മുൻഗാമി എന്ന് വേണമെങ്കിൽ പറയാം. അത് 1920 സ്ഥാപിതമായത്, ഇന്ത്യൻ ടെറിട്ടോറിയൽ ഫോഴ്സ്. അപ്പോൾ അതാണ് പിന്നീട് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഈ ഒരു ടെറിട്ടോറിയൽ, ഇന്ന് കാണുന്ന ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗം പോലെ ആയത്. ഇനി അതിൽ പറയാനുള്ളത്, ഈ ടെറിട്ടോറിയൽ ആർമി എന്ന് പറഞ്ഞാൽ ആർമിയുടെ, ഇന്ത്യൻ ആർമിയുടെ സഹായത്തിനുള്ള രണ്ടാം നിരയാണ്. അപ്പോൾ ഇത് ടെറിട്ടോറിയൽ ആർമിയിൽ അംഗമായിട്ടുള്ള വ്യക്തികളെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മോഹൻലാൽ, അതുപോലെ തന്നെ MS ധോണിയൊക്കെ ടെറിട്ടോറിയൽ ആർമിയിൽ ഭാഗമായിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാം. അപ്പോൾ ഇതിൽ അത്രയും കാര്യങ്ങളാണ് അതിൽ പറയാനുള്ളത്. അടുത്ത ചോദ്യം, ലോക തപാൽ ദിനം. ഇത് PSC പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വേൾഡ് പോസ്റ്റൽ ഡേ, ഒക്ടോബർ 9 വേൾഡ് പോസ്റ്റൽ ഡേ ആചരിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ, ആഗോള പോസ്റ്റൽ യൂണിയൻ അഥവാ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ സ്ഥാപിതമായ ദിവസമാണ് എല്ലാ വർഷവും ലോക തപാൽ ദിനം ആചരിക്കുന്നത്. അപ്പോൾ UPU അഥവാ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ സ്ഥാപിതമായത് 1874 ഒക്ടോബർ 9. അപ്പോൾ ആ ഡേറ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം. ഇനി 1969 ടോക്കിയോയിൽ നടന്ന ആഗോള പോസ്റ്റൽ യൂണിയൻ കോൺഗ്രസ്സിൽ ആനന്ദ് മോഹൻ നരൂല എന്ന് പറഞ്ഞ ഇന്ത്യക്കാരനാണ്, അദ്ദേഹമാണ് ഈയൊരു ലോക തപാൽ ദിനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് 1969. അപ്പോൾ അത് പ്രകാരമാണ് ഈയൊരു ദിനം, ആഗോള ലോക തപാൽ ദിനം ഒക്ടോബർ 9 ആചരിക്കുന്നത്. അപ്പോൾ ആ കാര്യം ഒന്ന് അറിഞ്ഞിരിക്കാം. ഇനി അതിൽ പറയാനുള്ള കുറച്ച് ഒരു പോയിന്റ് കൂടിയുണ്ട്. 48 ഈ ഒരു പോസ്റ്റൽ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ ഇപ്പോൾ UNന്റെ ഭാഗമാണ്, UNന്റെ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസി ആയിട്ടാണ് ഇപ്പോൾ UPU പ്രവർത്തിക്കുന്നത്. ഇനി ആഗോള പോസ്റ്റൽ യൂണിയൻ്റെ ആസ്ഥാനം, അത് ഒരു ഇമ്പോർട്ടൻറ്റ് GK ചോദ്യമാണ്. ബേൺ ആണ്, സ്വിറ്റ്സർലൻഡിലെ ബേണിലാണ് ആഗോള പോസ്റ്റൽ യൂണിയൻ്റെ ആസ്ഥാനം. അപ്പോൾ ഇതൊക്കെ ഒരു GK ടൈപ്പ് ചോദ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്രാവശ്യത്തെ തീം കൂടി പഠിച്ചു വെച്ചുള്ളൂ, പോസ്റ്റ് ഫോർ പ്ലാനറ്റ്. 2022 തീം പോസ്റ്റ് ഫോർ പ്ലാനറ്റ് എന്നാണ്. ഇനി ഇതിൻ്റെ തന്നെ സമാനമായിട്ട് ഇന്ത്യയിൽ ആചരിക്കുന്ന ദിനമാണ് ദേശീയ തപാൽ ദിനം. ഒക്ടോബർ 9 ഒരു മുന്നോട്ട്, അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഒക്ടോബർ 10 ഇന്ത്യയിൽ ദേശീയ തപാൽ ദിനം ആചരിക്കുന്നത്. അപ്പോൾ ആ കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ ഇന്ത്യയിലെ തപാലുമായി ബന്ധപ്പെട്ടുള്ള ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ 1854 ഇന്ത്യയിൽ പോസ്റ്റൽ സർവീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിട്ടുള്ള, സോറി, ഗവർണർ ജനറൽ ആയിട്ടുള്ള ലോർഡ് ഡൽഹൌസി ആണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു പോസ്റ്റൽ സർവീസ് ആരംഭിച്ചത്. ഇനി ഇന്ത്യയിൽ ഇപ്പം നിലവിൽ എത്ര പോസ്റ്റൽ സോണുകളുണ്ട്? പോസ്റ്റൽ സർക്കിൾ പഠിക്കണ്ട, പോസ്റ്റൽ സോണുകൾ 9 പോസ്റ്റൽ സോണുകളുണ്ട്. ആർമിയുടെ പോസ്റ്റ് ഓഫീസ് സോൺ അടക്കം 9 പോസ്റ്റൽ സോണുകൾ. 6-ഡിജിറ്റ് പിൻകോഡ് സിസ്റ്റമാണ് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്. അത് 1972 ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതൊക്കെ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. പിൻകോഡിൻ്റെ വാർഷികം, 50th റീസെൻ്റായിട്ട് ആചരിച്ചത് നമ്മൾ ഡെയിലി കറണ്ട് അഫെയ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. അടുത്ത ചോദ്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ദിനമാണ് ലോക മാനസികാരോഗ്യ ദിനം, വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ. അത് ഒക്ടോബർ 10, ഇന്ന് ഒക്ടോബർ 10 വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ ആചരിക്കുന്നത്. അപ്പോൾ ഞാൻ ഹൈലൈറ്റ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കുക. ഒക്ടോബർ 10 ലോക മാനസികാരോഗ്യ ദിനം ഇന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ 1992 മുതലാണ് ഈ ഒരു ദിനം ആചരിക്കാൻ തുടങ്ങിയത്. ഈ വർഷത്തെ തീം ഒന്ന് അറിഞ്ഞിരിക്കുക, മെയ്ക്ക് മെൻ്റൽ ഹെൽത്ത് ആൻഡ് വെൽ ബീയിങ് ഫോർ ഓൾ എ ഗ്ലോബൽ പ്രയോറിറ്റി. അപ്പോൾ മാനസികാരോഗ്യം, മെൻ്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ നിരന്തരം ഇപ്പം സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും.
അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. ഈ കോവിഡുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ അതുകൊണ്ട് തന്നെ ഈ ഡേ കൃത്യമായിട്ടൊന്ന് അറിഞ്ഞിരിക്കണം, ഒക്ടോബർ 10. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി 5 മോക്ക് ടെസ്റ്റ് ചോദ്യമാണ്, അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യണം. 2022 സെപ്റ്റംബർ 18 ഏത് രാജ്യത്തെ ചാര സംഘടനയാണ് അതിൻ്റെ 75-ാമത് വാർഷികം ആചരിച്ചത്? 2022 വർഷം വിരമിച്ച ജുലൻ ഗോസ്വാമി ഏത് കളിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? 2022 വർഷം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന നേട്ടം കൈവരിച്ചതാരാണ്? ഈ വർഷത്തെ ഡൂറൻ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഏത് ടീമാണ്? ജിമെക്സ് 2022 ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സൈനികാഭ്യാസമാണ്? അപ്പോൾ 5 ചോദ്യമായിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കണ്ടപേസുമായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. താങ്ക് യു.